ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയുന്നത് ഒരു ഈസി ആയിട്ട് എങ്ങനെ സ്ലീവ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ സംശയം ഉണ്ടാവും സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഇത് ഭാഗം കുറയ്ക്കണം. അപ്പോൾ അതൊന്നും നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആവാണ്ട് വളരെ ഈസി ആയിട്ട് ദേ ഇത്രയും മെഷർമെൻറ്റുകൾ നമുക്ക് വേണ്ടു. അതൊരു ചെറിയ സ്ലീവാണ് കേട്ടോ ഞാനതിൽ കാണിക്കുന്നത്. അതെങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഈ പടം, ഞാൻ ജസ്റ്റ് ഒന്നൊരു ഒരു പടം അതുപോലെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ മെഷർമെൻറ്റ് എടുക്കണം എന്നുള്ളതും കൂടി, ഞാൻ ഈ ഒരു മെഷർമെൻറ്റുകൾ എങ്ങനെ ഇവിടെ നിന്ന് എടുക്കും എന്നുള്ളത് ഈ പടത്തിൽ കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് നോക്കാം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ 6 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ അളക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇവിടെ തൊട്ട് ഇതേ എത്ര വേണോ നിങ്ങൾക്ക്, എത്രയാണോ ഇഷ്ടം. അപ്പോൾ ഞാനിവിടെ ഒരു 6 ഇഞ്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ എത്ര ഇതേ ഇത്രയും കൊടുത്തു, ഒരു 6 ഇഞ്ച് ഇവിടെ വരെ കൊടുത്തു എന്ന് വയ്ക്കുക. ഞാൻ 6 ഇഞ്ച്. അപ്പോൾ ഇവിടെ തൊട്ട് ഇതേ ഇത്ര വരെയുള്ള ഒരു അളവിനെയാണ് നമ്മൾ എന്ത് പറയുക, ഇവിടെ അളവ് വെച്ചിട്ട് നമ്മൾ ഇവിടെ വരെ എടുക്കുകയാണ് സ്ലീവ് ലെങ്ത്ത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ സ്ലീവ് ലെങ്ത്ത്. അതെല്ലാവർക്കും അറിയാമല്ലോ, ലെങ്ത്ത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് നമുക്ക് എത്രയാണോ ലെങ്ത്ത് ആവശ്യം ആ ഒരു ഭാഗം വരെയുള്ള ആ ഒരു നീളത്തിനെയാണ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറയുക. അപ്പം ഞാനിവിടെ 6 ഇഞ്ച് എടുത്തു, അതവിടെ വെച്ചു. അതിനുശേഷം ഇനി സ്ലീവിൻ്റെ ഓപ്പൺ, സ്ലീവിൻ്റെ ഓപ്പൺ എന്ന് പറഞ്ഞാൽ നമ്മളിതേ ഈ ഒരു ഭാഗം ഉണ്ടാവില്ലേ, നമുക്കിതേ ഈ ഒരു ഭാഗത്തെ ചുറ്റളവ് നമ്മളിതേ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു 6 ഇഞ്ച് കിട്ടി കൊടുത്ത് നമ്മൾ ചുറ്റിയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ ചുറ്റി എടുക്കുമ്പോൾ നമുക്ക് കിട്ടണത് നമുക്ക് എത്രയാണ് കിട്ടുക, 12.5 കിട്ടുക. ഇപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിലാണ് ഇപ്പോൾ ഓരോരുത്തരും നിങ്ങളുടെ എത്രയാണോ 6 ഇഞ്ച് ലെങ്ത്ത് കിട്ടിയത് അവിടെ നമ്മൾ ചുറ്റളവ് എടുക്കുക കേട്ടോ നമ്മുടെ കയ്യിൻ്റെ. അപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട് സ്ലീവ് ഓപ്പൺ കിട്ടുന്നത് 12.5. ഇപ്പോൾ ഈ രണ്ട് മെഷർമെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അടുത്തതായിട്ട് ക്യാപ് ഹൈറ്റ് എന്നുള്ള അളവാണ്, അത് ഞാൻ എൻ്റെ കുർത്തിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ക്യാപ് ഹൈറ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ആം റൗണ്ട് എന്താണെന്ന് പറഞ്ഞുതരാം. ആം റൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതേ ഇതേ ഇവിടെ നിന്ന് തൊട്ട് ഇതേ ഇങ്ങനെ നമ്മൾ എടുക്കുന്ന അളവ്, ഇതിൻ്റെ കൈ പൊക്കി പിടിച്ച് ഇതിൻ്റെ അടിക്കൂടെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ എടുക്കില്ലേ, ഇതിങ്ങനെ ഒരു അളവെടുക്കും. കൈ ഇതേ ഇവിടെ നിന്ന് ഇതിലേക്ക് കൊണ്ടുവന്ന് കൈ പൊക്കിയിട്ട് കൈയിനെ ചുറ്റിയിട്ട് ഈ ഭാഗത്തെ നമ്മുടെ ഈ ഒരു ഭാഗത്തെ ചുറ്റളവ് നമ്മളെടുക്കും. ആ ഒരു ആം റൗണ്ടിനെയാണ് നമ്മളെന്താ പറയുക, ഇതാ ഇതുപോലെ ചുറ്റിടുക്കുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക ആ ഒരളവാണ് ആം റൗണ്ട്. അതെനിക്ക് 18 ഇഞ്ചാണ്, എനിക്ക് ഞാൻ എൻ്റെ ഈ ഒരളവിന് 18 ഇഞ്ചാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ 18 ഇഞ്ച് ക്യാപ് ഹൈറ്റ് പറഞ്ഞുതരാം എത്രയാണെന്നുള്ളത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ദേ ഇവിടെ നിന്ന് നമ്മൾ ചുറ്റി കൈ പൊന്തിച്ച് പിന്നികോടെ എടുത്ത് നമ്മളിതേ ഇവിടെ വരുന്ന അളവിനെയാണ് ആം റൗണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് വീണ്ടും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരളവ്. അപ്പോൾ അത് എടുത്ത് വയ്ക്കുക. ഇനി ക്യാപ് ഹൈറ്റ് എങ്ങനെയാണ്, ഞാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ക്യാപ് ഹൈറ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളത്. ഞാൻ ക്യാപ് ഹൈറ്റിൻ്റെ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അതിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു കുർത്തി എന്ന് അത് എങ്ങനെ എടുത്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു സ്ലീവ് ഇതേണ്ടല്ലേ ഈ സ്ലീവ്. അപ്പോൾ ഞാൻ പറഞ്ഞു ദേ ഇതുപോലെ സ്ലീവിൻ്റെ ലെങ്ത്ത് എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗമാണ് സ്ലീവിൻ്റെ ലെങ്ത്ത്. ഇതിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ, ഒന്നുകൂടെ കാണിച്ചു തരാം. ദേ ഇപ്പോൾ ഞാനിതൊരു എൽബോ സ്ലീവാണ് എടുത്തിരിക്കുന്നത്, ഇതാ ഇതുപോലെ 11 ഇഞ്ച്. മനസ്സിലായല്ലോ. ഇനി അതിനുശേഷം സ്ലീവിൻ്റെ ഓപ്പൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ദേ ഈ ഒരു ഭാഗം എടുക്കുകയാണ്. ഇത് എൽബോ സ്ലീവ് ആയതുകൊണ്ട് എനിക്ക് 10 ഇഞ്ച് വരണുള്ളൂ, 10 ഇഞ്ചിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നിലും എടുക്കുമ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 10 ഇഞ്ച് കിട്ടുക. അപ്പോൾ നമ്മൾ സ്ലീവ് ഓപ്പൺ എടുക്കുമ്പോൾ നമ്മൾ ആ 10 ഇഞ്ചിൻ്റെ പകുതി 5 ഇഞ്ച്. അപ്പോൾ ഈ 12.5 ഇവിടെ കിട്ടിയിരിക്കുന്നത് എനിക്ക് കിട്ടിയിരിക്കുന്ന അളവ്, അതിൻ്റെ പകുതിയാണ് ഞാൻ എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഈ ഒരു കുർത്തിയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം കേട്ടോ. നമുക്ക് അടുത്തതായിട്ട് ക്യാപ് ഹൈറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യുക, ദേ ഇതുപോലെ എടുത്ത് വെക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ ദേ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ വെക്കണം. എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ ഒരു സ്കെയിൽ എടുക്കുക കേട്ടോ. ദേ ഇതുപോലെ ഒരു സ്കെയിൽ എടുത്ത് കൊണ്ടുവരിക. സ്കെയിൽ എടുത്തിട്ട് നമ്മൾ ദേ ഈ ഒരു ജോയിൻ്റിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തെ ഈ ഒരു അണ്ടർ ആംസിൻ്റെ ഈ ഒരു ഭാഗത്തെ ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഈ സ്കെയിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ദേ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പിടിക്കുക കേട്ടോ. ദേ ഈ ഒരു ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ കണ്ടില്ലേ നമുക്ക് ദേ ദേ ഒരു ലെങ്ത്ത്, ദേ ഇവിടെ നിന്ന് ദേ ഇങ്ങോട്ടൊരു ലെങ്ത്ത് വരുന്നുണ്ടോ കണ്ടോ. അപ്പോൾ നമ്മളത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ കറക്റ്റാക്കി വെക്കണം. ദേ ഈ ഒരു പോയിൻ്റിൽ സ്കെയിൽ വെക്കുക. ദേ ഈ ഒരു പോയിൻ്റിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിവിടെ വെക്കുക. എന്നിട്ട് നമ്മളതേ ഇതുപോലെ എടുക്കുക. ദേ ഇതുപോലെ എടുക്കുമ്പോൾ കണ്ടോ, ദേ ഇതുപോലെ നമുക്ക് എടുക്കുമ്പോൾ എത്രയാണോ കിട്ടണത് അതാണ് ദേ ഇവിടെ നിന്നോട്ട് ഈ ഒരു ഭാഗം വരെ നമ്മുടെ ഈ സ്കെയിലിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെയും കറക്റ്റായിട്ട് നമ്മൾ വെക്കണം കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് എത്രയാണ് വെക്കുന്നത് എളുപ്പത്തിലൊരു ഇതാണ് പറയണത്. നിങ്ങൾക്ക് ആർക്കും സംശയമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുമ്പോൾ ക്യാപ് ഹൈറ്റ് എന്ന് പറയുമ്പോൾ സംശയം ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഇങ്ങനെ നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിവിടെ എത്രയാണ് കിട്ടുന്നത്, അതേ ഈ ഒരു ഭാഗം നമ്മുടെ ഇവിടെ ഇവിടെ തയ്ച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ടോന്നറിയില്ല. ഈ തയ്ച്ച ഒരു ഭാഗം തൊട്ട് ഈ ഒരു ഭാഗം വരെ കിട്ടുന്നത് എനിക്ക് 3¼ ഇഞ്ചാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്ത അളവിൽ 3¾ ഇഞ്ചാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ 3¾ കണ്ടോ,
3.75 നമ്മളോട് അടയാളപ്പെടുത്തി കൊടുത്തിട്ടോ. അപ്പോൾ നമുക്ക് ക്യാപ് ഹൈറ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ ക്യാപ് ഹൈറ്റ് എന്താണെന്ന്. അപ്പോൾ ഇതാണ് ക്യാപ് ഹൈറ്റ്. ഇനി അതിനുശേഷം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആം ഹോളിൻ്റെ റൗണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ എടുക്കുക കേട്ടോ. നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗം എടുത്തിട്ട് ഇതേ ഇവിടെ നിന്ന് ചുറ്റിയിട്ട് ഈ ഒരു ഭാഗം ഉണ്ടാവില്ലേ, ഇതേ ഇതുപോലെ ചുറ്റി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ നമുക്കിത് ഇവിടെ കിട്ടുന്ന അളവ് എത്രയാണോ, അപ്പോൾ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് 18 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു അളവാണ് ഞാൻ പറഞ്ഞില്ലേ ആം റൗണ്ട്. അത് ഞാൻ കുർത്തിയിൽ നിന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നെ കേട്ടോ. ദേ ഈ ഒരു ഭാഗം ചുറ്റി വരുന്ന അളവാണ്. ഇതേ 18 ഇഞ്ച് തന്നെയാണ് എനിക്ക് പറഞ്ഞത്. ഇവിടെ ഇതുപോലെ വരും. അപ്പോൾ നമ്മളിത് കയ്യിൽ നിന്ന് എടുക്കാതിരിക്കും നല്ലത്. കൈ നമ്മുടെ കൈ ഇതുപോലെ വെച്ച് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ചുറ്റി എടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ എന്താ പറയുക ആം റൗണ്ട് കിട്ടും. അതിൻ്റെ പകുതിയാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അത് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ എല്ലാം. ഞാനിന്ന് ഈ ഒരു തുണിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ വെക്കുക. ദേ ഈ തുണിയിലെ ഈ ഭാഗം രണ്ട് ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ലൈനിങ് ഉള്ള ഒരു ഇതാണ് ചെയ്യുന്നത് കേട്ടോ. ലൈനിങ് ഉള്ള ഒരു കുർത്തിയുടെ ഒരു സ്ലീവാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എടുക്കുകയാണ്. ദേ ഇതുപോലെ നമ്മളെടുത്തു രണ്ട്, ദേ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഫോൾഡഡ് സൈഡ് ഞാനിപ്പോൾ തയ്ക്കാൻ ദേ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇവിടെ ഫോൾഡഡ് സൈഡ് വെച്ചു. ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ആദ്യം കിട്ടേണ്ട അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലീവിൻ്റെ ലെങ്ത്ത് ആണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറയുമ്പോൾ ഈ നമ്മൾ പറഞ്ഞു സ്ലീവിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ ലൈനിങ് ആണ്, ലൈനിങ് ഉള്ളൊരു ഇതാണ് തയ്ക്കണത്, ഒരു സ്ലീവാണ് തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് വരുമ്പോൾ ഇവിടെ 1/2 ഇഞ്ച് കൊടുത്താൽ മതി, മനസ്സിലായോ. അപ്പോൾ 1/2 ഇഞ്ച് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ്റെ ഇതുപോലെ 1/2 ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. 1/2 ഇഞ്ച് അടയാളപ്പെടുത്തി 1/2 ഇഞ്ചിൽ വെച്ച് നമ്മൾ മറച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ തൽക്കാലം തുണി കുറവുള്ളത് കൊണ്ട് ഞാൻ ഇതിൻ്റെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ കാണിക്കണത്. ദേ 1/2 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മളോട് കൊടുക്കണത് കേട്ടോ. അത് മടക്കി ഇതാക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ. ദേ ഇത് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമ്മളിപ്പോൾ ഇവിടെ സ്ലീവ് ഇതല്ലാത്തതാണെങ്കിൽ നമുക്ക് ലൈനിങ് അല്ലാത്തതാണെങ്കിൽ നമുക്ക് ഇവിടെ 1 ഇഞ്ച് കൊടുക്കാം കേട്ടോ. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് അതിന് ശേഷം സ്ലീവിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തണം. ഇതിപ്പോൾ നമ്മൾ തയ്യൽ തുമ്പാണ് കൊടുത്തത്, ലൈനിങ് ആയതുകൊണ്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളോട് കൊടുത്തു. ഇനി അതിന് ശേഷമാണ് നമ്മൾ എത്രയാണോ നമുക്ക് സ്ലീവ് വേണ്ടത്, സ്ലീവ് 6 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്, ആദ്യം തയ്യൽ തുമ്പ് കൊടുത്തു, അതിന് ശേഷം നമ്മൾ 6 ഇഞ്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതേതുപോലെ 6 ഇഞ്ച് കണ്ടോ. പക്ഷേ 6 ഇഞ്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു കാര്യം കൂടി ആലോചിക്കണം. നമ്മൾ ഇവിടെ ഷോൾഡറിൻ്റെ ഇവിടെ നമുക്ക് തയ്ക്കാൻ കുറച്ച് തുണി വേണം, ഒരു കുറച്ച് വേണം ഷോൾഡറും അതുപോലെ സ്ലീവ്. നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ഭാഗം തയ്ക്കുമ്പോൾ നമുക്ക് ഒരു 1/2 ഇഞ്ച് പോകുമല്ലോ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 6 ഇഞ്ചാണ് വരിക. ആ 6 ഇഞ്ചിൻ്റെ കൂടെ 1/2 ഇഞ്ച് തയ്ക്കാൻ വേണ്ടി നമ്മൾ ഇടണം മുകളിൽ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ 6/2 ഇഞ്ച്. ദേ എനിക്കിവിടെ കറക്റ്റായിട്ട് തുണി ഇത്ര കറക്റ്റാണ് കേട്ടോ എനിക്ക്. ഇതേ 6/2 ഇഞ്ച് തുണി നമുക്ക് ദേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ ഇത്രയും മനസ്സിലായല്ലോ, 6/2 ഇഞ്ച് തുണി എന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ചെറിയൊരു സ്ലീവാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളത് എടുത്തു കഴിഞ്ഞു. ഇനി അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി നമുക്ക് ക്യാപ് ഹൈറ്റ് അടയാളപ്പെടുത്തണം. അപ്പോൾ നമുക്ക് നേരത്തെ ആ കുർത്തിയിൽ നിന്ന് നമുക്ക് കിട്ടിയിരുന്ന ക്യാപ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ദേ ഈ ഒരു ഭാഗമല്ലേ, നമ്മൾ ഈ 6/2 ഇഞ്ച് ഹൈറ്റ് അടയാളപ്പെടുത്തിയ ഒരു ഭാഗം ഇപ്പുറത്തല്ല കേട്ടോ, ഇപ്പുറത്താണ് അടയാളപ്പെടുത്തേണ്ടത്. ദേ ദേ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ 3.75 ഇഞ്ച് നമ്മളതേ ഇതുപോലെ അടയാളപ്പെടുത്തിയെടുക്കുക കേട്ടോ. ദേ ദേ 3.75 ഇഞ്ച് നമ്മളത് ഇതുപോലെ അടയാളപ്പെടുത്തി കണ്ടോ. ഞാനിട്ടതൊന്ന് വരച്ചു കൊടുക്കട്ടെ കേട്ടോ. ഞാനിവിടെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് അത് എന്താണെന്ന് പറഞ്ഞുതരാം. അത് നേരത്തെ എൻ്റെ വീഡിയോ എൻ്റെ നിന്ന് എടുത്ത വീഡിയോ പോയതാണ്. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ 3.5 ഇഞ്ച് നമ്മൾ ക്യാപ് ഹൈറ്റ് എടുത്തു. ഇനി നമ്മൾ ക്യാപ് ഹൈറ്റ് എടുത്തു കഴിഞ്ഞിട്ട് അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആം റൗണ്ട് എത്രയാണ് വരുന്നത്, നമ്മുടെ ആം റൗണ്ട് 18 ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ദേ 9. ദേ ഈ 9 നമ്മൾ നമ്മുടെ ഈ കോർണറില്ലേ, നമ്മളിവിടെ 6.5 അടയാളപ്പെടുത്തിയ ഒരു കോർണർ ഉണ്ടല്ലോ, ആ കോർണറിൽ നിന്ന് നമ്മളിതേ ഇതുപോലെ നമ്മൾ 9 എവിടെയാണോ വരണേ അവിടേക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്, നേരത്തെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ദേ 9 എവിടെയാണോ വന്നത് അപ്പോൾ നമ്മളിതേ ഇതുപോലെ നമ്മുടെ ആം റൗണ്ടിൻ്റെ പകുതി നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് നമ്മൾ വരച്ചു കൊടുത്തു. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് അത് അടുത്തായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇത്രയും മെഷർമെൻറ്റുകൾ നമ്മൾ അടയാളപ്പെടുത്തി. ഇനി പറഞ്ഞൊരു സ്ലീവ് ഓപ്പണും കൂടി നമുക്കിവിടെ അടയാളപ്പെടുത്താനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതേ ഇതിൻ്റെ ഇതേ ഇതിൻ്റെ ഒരു പകുതി നമ്മൾ എടുത്തു വയ്ക്കുക കേട്ടോ. ഈ 9 പകുതി നമ്മൾ എടുത്തു വയ്ക്കുക. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ദേ ഇതുപോലെ 9 പകുതി ഈസി ആയിട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അതിൽ കുറേ കാര്യങ്ങൾ ഇതുണ്ട്, പക്ഷേ ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു മെത്തേഡാണ് ഞാനിപ്പോൾ പറഞ്ഞുതരുന്നത്. ദേ നമ്മൾ ഈ പകുതി ഇവിടെ ഇരിക്കട്ടെ, നമ്മളത് ഇതുപോലെ നമ്മൾ എടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. ഈ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ നമ്മളത് ഇതുപോലെ എടുത്തിട്ട് ദേ ഈ ഒരു ലെവലിൽ നമ്മളത് ഇതുപോലെ ഒന്ന് ഇത് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ബാക്ക് സ്ലീവാണ് വരയ്ക്കണേ. ഇതാ ഇതുപോലെ ബാക്ക് സ്ലീവ് ഒന്ന് വരച്ചെടുക്കുകയാണ്. ദേ ഇതുപോലെ
ഇതിനോട് ദേ ഈ ഒമ്പതിനോട് ചേർത്ത് നമ്മൾ വരച്ചെടുക്കുകയാണ്. അപ്പോൾ വരയ്ക്കുമ്പോൾ ദേ ഈ ഒരു ഭാഗം ദേ നല്ല ഇതുപോലെ നിൽക്കണം കേട്ടോ, ദേ ഇതുപോലെ ഒന്ന് നിൽക്കണം. ഇത്രയും മനസ്സിലായല്ലോ. ഇത് ബാക്ക് സ്ലീവാണ് നമ്മൾ വരച്ചെടുത്തത് കേട്ടോ, ബാക്ക്. ഇനി നമ്മൾ നമുക്കിതിൽ ഫ്രണ്ട് സ്ലീവ് നമുക്ക് വരയ്ക്കണം. അതിനൊരു ബുദ്ധിമുട്ടില്ല. ദേ ഇതുപോലെ എടുക്കുക നമ്മൾ, ദേ ഇതുപോലെ തന്നെ കൊണ്ടുവരിക. ദേ ഇതിൻ്റെ സെൻറ്ററോട് ചേർത്തിട്ട് നമ്മൾ ദേ ഇതിങ്ങനെ ദേ ഈ ഒരു ഭാഗത്തേക്ക് വരിക കണ്ടോ. ദേ ഇതിനോട് ചേർക്കുക, ദേ ഇങ്ങനെ എടുക്കുക, ഇതിനോട് ചേർത്ത് ദേ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ. അപ്പം മനസ്സിലായല്ലോ. ദേ ഇങ്ങനെ ചേർത്ത് ദേ ഇതിനോട് ചേർത്ത് ദേ ഈ ഒമ്പതിലേക്ക് രണ്ട് പോയിൻ്റ് ദേ ഇതുപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് ദേ ഇതുപോലെ വരികയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു 9 ഇഞ്ച് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. എങ്ങനെയാണ് ഇത് ബാക്ക്, ഇത് ബാക്കാണ്, ഇത് ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ ഫ്രണ്ടാണ്, ഇത് ബാക്കാണ്. നമ്മൾ ഇവിടെ ഇത്രയെല്ലാം അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു കാര്യം നമ്മളോട് അടയാളപ്പെടുത്താൻ വിട്ടിട്ടുണ്ട്. അത് വിട്ടിട്ടുള്ളതല്ല, ഞാനത് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ എത്രയാണോ നമ്മുടെ കുർത്തിയിൽ അല്ലെങ്കിൽ ബ്ലൗസിൽ കൊടുത്തിരിക്കുന്നത് അത് സീം അലവൻസ് കൊടുത്തിട്ടുണ്ടാവില്ലേ. അപ്പം നമ്മൾ സീം അലവൻസ് കൊടുക്കുമല്ലോ തയ്യലത്തുമ്പ്. അതിപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു 1.5 ഇഞ്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നതൊക്കെയാണ്. മനസ്സിലായല്ലോ. അപ്പോൾ 1.5 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് എക്സ്ട്രാ ഈ ഒരു ലൈനിൽ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനിയാണ് നമ്മുടെ സ്ലീവിൻ്റെ ഓപ്പൺ. അപ്പോൾ എനിക്കിവിടെ 12.5 അല്ല വരണത്. നമ്മളിതേ ഇവിടെ 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്തു കേട്ടോ. ഇതേ അപ്പോൾ നമ്മളിത് ഇതുപോലെ കൊടുത്തു. ഇനി നമ്മുടെ സ്ലീവ് ഓപ്പൺ ആണ് നമ്മളിവിടെ കൊടുക്കാൻ പോണത്. സ്ലീവ് ഓപ്പൺ 12.5 ആണ്, 12.5 ആണ് വരുന്നത്. അപ്പം നമുക്കിവിടെ കിട്ടണത് 6.5 ദേ, 6.25 ദേ നമുക്കിവിടെ വരിക അല്ലേ. അതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഈ സ്ലീവ് ഓപ്പൺ ഇത് ഫുള്ളല്ലായിട്ട് എടുക്കേണ്ടത്, നമ്മൾ മടക്കി വെച്ചേക്കാണല്ലോ ഇപ്പോൾ രണ്ടായിട്ട്. അപ്പോൾ അതുപോലെ 6 ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ആ അതിന് ശേഷം നമ്മൾ എത്രയാണോ ഇവിടെ സ്ലീ 1.5 ആണല്ലോ നമ്മൾ കൊടുത്തിരിക്കുന്നത്, അതേ 1.5 തന്നെ നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇത്രയും മനസ്സിലായല്ലോ. നമ്മൾ കണക്ട് ചെയ്ത് വരയ്ക്കുക എന്നുള്ളത് ദേ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ദേ വരയ്ക്കുക, കണക്ട് ചെയ്ത് വരയ്ക്കുക, ഇതും കണക്ട് ചെയ്തിട്ട് വരയ്ക്കുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ വരയ്ക്കുമ്പോൾ ദേ ഈ ഒരു ഭാഗം ദേ ഇങ്ങോട്ടൊന്ന് വരയ്ക്കുക കേട്ടോ. അതിങ്ങനെ മടക്കി വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്നുപോലെ വരയ്ക്കണത്. ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതിപ്പോൾ ഇവിടെ നമ്മൾ മടക്കി വെക്കണതല്ലോ. അപ്പോൾ ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇതല്ലേ, ലൈനിങ് അല്ലേ, ലൈനിങ് തുണിയല്ലേ. നമ്മൾ മറ്റോണം മടക്കി വെക്കുമ്പോഴാണ് ഇങ്ങനെ വേണ്ടത്. അതായത് നമ്മൾ മടക്കി ലൈനിങ് ഇല്ലാത്തത് നമ്മൾ രണ്ട് മടക്ക് മടക്കിയിട്ടല്ല നമ്മൾ വയ്ക്കുക. ഇപ്പോൾ ലൈനിങ് ഉള്ളതായതുകൊണ്ട് നമ്മൾ ലൈനിങ്ങിൽ വെച്ച് മറച്ചിട്ടല്ല. അപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അല്ലാത്തതിന് നമ്മൾ ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഭാഗം ഒന്ന് ചെരി കുറച്ച് കുറഞ്ഞു പോവും മടക്കി വയ്ക്കുമ്പോഴേ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നമുക്കിതൊന്ന് ഫ്രണ്ടൊന്ന് നമുക്കൊന്ന് ചെരിച്ച് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. നമുക്കൊന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഇത് വെക്കുമ്പോൾ എപ്പോഴും റൈറ്റ് സൈഡുകൾ ഒരുപോലെ വെക്കുക കേട്ടോ. റൈറ്റ് സൈഡ് ഒരുപോലെ വെച്ചിട്ട് വേണം നമ്മൾ ഇതാക്കാനായിട്ട്. റൈറ്റ് സൈഡ് ഒരുപോലെ വെച്ചാലാണ് നമുക്ക് ഈ ഒരു ഭാഗങ്ങൾ ഒരുമിച്ച് വരുള്ളൂ. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് അവിടെ കട്ട് ചെയ്തല്ലോ, ഇതേ ബാക്ക് ഫുള്ളായിട്ട് മൊത്തമായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതേ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുഴിച്ച് കട്ട് ചെയ്യാൻ പോകണം നമ്മൾ. കണ്ടില്ലേ, ഇപ്പോൾ അവിടെ കട്ട് ചെയ്തു കണ്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ വരുമ്പോൾ ഫ്രണ്ട് കുഴിച്ച് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വരിക കേട്ടോ. ദേ രണ്ട് ഭാഗം നമുക്ക് കുഴിച്ച് വന്നു. ഇങ്ങനെയാണ് സ്ലീവിൻ്റെ വരിക കേട്ടോ. ഇനി ബാക്കിയെല്ലാം നിങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.